ഡിയേഴ്സ് ടീച്ചർ ഒന്ന് എടുക്കാൻ പോകുന്നത് 7th സ്റ്റാൻഡേർഡിലെ ബേസിക് സയൻസ് ആണ് കേട്ടോ. അപ്പം എന്താണ് ബേസിക് സയൻസ് 6th ചാപ്റ്റർ ആയ ഫോർ എ പൊല്യൂഷൻ ഫ്രീ നേച്ചർ എന്ന് പറഞ്ഞ ഈ ഭാഗമാണ് ടീച്ചർ എടുക്കാൻ പോകുന്നത് കേട്ടോ. ഫോർ എ പൊല്യൂഷൻ ഫ്രീ നേച്ചർ എന്താണ് അതിന്റെ മീനിങ്? എന്താന്ന് വെച്ചാല് നിർമ്മലമായ പ്രകൃതി അല്ലെ, പ്രകൃതിക്കായി എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ എന്താണ് നമുക്ക് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നോക്കൂ, ഫസ്റ്റ് തന്നെ എന്താണെന്ന് നോക്കാം. വാട്ട് ഈസ് സൈറ്റ് ടു സീ ദ ട്രീ ഓൺ ദ റിവർ ബാങ്ക് റൂട്ടഡ് ഇൻ ദ എർത്ത് സ്പ്രെഡ് ഇൻ ടു ദ സ്കൈ ഡ്രോയിങ് വാട്ടർ ഫ്രം ഡെപ്ത്സ് ഹോൾഡിംഗ് ഹെഡ് ഹൈ. എന്താ അതിന്റെ മീനിങ്? വാട്ട് ഈസ് സൈറ്റ് ടു സീ അല്ലെ, എന്താണ് ദ ട്രീ, എന്തൊരു കാഴ്ചയാണ് കാണുന്നത് അല്ലെ, എന്താണ് മരങ്ങൾ അല്ലെ, ട്രീ ഓൺ ദ റിവർ ബാങ്ക്, എവിടെയുള്ള റിവർ ബാങ്കിന്റെ സൈഡിലുള്ള മരങ്ങൾ കാണാൻ എന്തൊരു കാഴ്ചയാണ് അല്ലെ. റൂട്ടഡ് ഇൻ ദ എർത്ത്, എന്താ മരങ്ങൾ എങ്ങനെയാണ് മണ്ണില് വേരൂന്നിട്ടാ നിൽക്കുന്നത്, റൂട്ട് അല്ലെ, വേരുകൾ അല്ലെ, വേരൂന്നി അല്ലെ. സ്പ്രെഡ് ഇൻ ടു ദ സ്കൈ, എന്താണ് സ്കൈയില് മൊത്തം പടർന്ന് അല്ലെ. ഡ്രോയിങ് വാട്ടർ ഫ്രം ഡെപ്ത്സ്, എന്താണ് ആഴത്തിൽ ജലം തേടി അല്ലെ. ഡ്രോയിങ് വാട്ടർ ഫ്രം ഡെപ്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, എന്താ ആഴത്തിൽ ജലം തേടി അല്ലെ. ഹോൾഡിംഗ് ഹെഡ് ഹൈ, എന്താണ് പന്തലിച്ച് അങ്ങനെ നിൽക്കുകയാണ് അല്ലെ. വെള്ളം എന്താണ് ആഴത്തിന് വെള്ളത്തിന് എന്താണ് വേരുകൾ എന്താണ് മണ്ണിന്റെ അടിയിൽ പോയിട്ട് വെള്ളം എവിടെയാണോ ഉള്ളത് അവിടുന്ന് വെള്ളം വലിച്ചു കുടിക്കും അല്ലെ. പിന്നെന്താണ് അത് പന്തലിച്ച് അങ്ങനെ നിൽക്കുകയാണ് അല്ലെ. ദ ട്രീ ഗ്രോസ് ഡ്രോയിങ് വാട്ടർ ആൻഡ് മിനറൽസ് ഫ്രം ദ സോയിൽ receiving oxygen from the air, preparing food using carbon dioxide and preserving this for others. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഈ മണ്ണിൽ നിന്ന് മരങ്ങൾ വളരുന്നത് എങ്ങനെയാണ്? The tree grows drawing water and minerals from the soil അല്ലെ. സോയിലിൽ നിന്ന് വാട്ടറും മിനറൽസും വലിച്ചെടുത്തിട്ടാണ് അല്ലെ വളരുന്നത്, മരം വളരുന്നത് അല്ലെ. റിസീവിങ് ഓക്സിജൻ ഫ്രം ദ എയർ, പിന്നെ എയറിൽ നിന്ന് എന്താണ് ഓക്സിജൻ സ്വീകരിക്കും അല്ലെ. പിന്നെന്താ പ്രിപ്പയറിംഗ് ഫുഡ് യൂസിങ് കാർബൺ ഡയോക്സൈഡ്, എന്താണ് കാർബൺ ഡയോക്സൈഡ് ഉപയോഗിച്ചിട്ട് അവരെന്താക്കും ഫുഡ് പ്രിപ്പയർ ചെയ്യും അല്ലെ. അറിയാം മരങ്ങളെ എവിടെ നിന്നാണ് ഫുഡ് പ്രിപ്പയർ ചെയ്യുന്നത്? അതിന്റെ ലീവ്സ് അല്ലെ. ആൻഡ് പ്രിസർവിംഗ് ദിസ് ഫോർ അതേഴ്സ്, എന്താണ് അങ്ങനെ മറ്റുള്ളവർക്കായി കരുതി വെക്കുകയും ചെയ്യുന്നുണ്ട് അല്ലെ. വാട്ട് മോർ ഇറ്റ് ഗിവ്സ് ഔട്ട് ലൈഫ് സസ്റ്റൈനിങ് എയർ ഈവൻ മോർ ദാൻ when it takes in അല്ലെ. പിന്നെന്താ സ്വീകരിച്ചതിനേക്കാൾ കൂടുതൽ എന്താണ് ഓക്സിജൻ അത് പുറത്തു വിടുന്നുണ്ട് അല്ലെ. ഇറ്റ് ഗിവ്സ് ഔട്ട് ലൈഫ് സസ്റ്റൈനിങ് എയർ ഈവൻ മോർ ദാൻ വാട്ട് ഇറ്റ് ടേക്സ് ഇൻ അല്ലെ. എന്താണ് സ്വീകരിച്ചതിനേക്കാൾ കൂടുതൽ പ്രാണവായു എന്താക്കുന്നത് പുറത്തു വിടുന്നുണ്ട് അല്ലെ. ഇനി എന്താണ് താഴെ നോക്കാം നമുക്ക്. Soil, water and air are essential for the existence of a tree. How do other living beings make use of them? എന്താണ് പറയുന്നത് ഇവിടെ? വാട്ടറും സോയിലും എയറും ഒക്കെ എന്താണ് മരങ്ങളുടെ നിലനിൽപ്പിന് അത്യാവശ്യമാണ് അല്ലെ. How do other living beings make use of them? അങ്ങനെയാണെങ്കിൽ ഈ എന്തൊക്കെ ഈ വാട്ടറും സോയിലും എയറും ഒക്കെ എന്താണ് മറ്റ് ജീവജാലങ്ങൾ ഈ ഇതിനെ എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നു നമുക്ക് നോക്കാം അല്ലെ. കംപ്ലീറ്റ് ദ ടേബിൾ, ഈ ടേബിൾ കംപ്ലീറ്റ് ആക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ക്രീച്ചറും എയർ സോയിൽ വാട്ടർ അല്ലെ. ക്രീച്ചർ ജീവിയാണ് അല്ലെ. പിന്നെന്താണ് ഫിഷ് എങ്ങനെയാണ് അതിനെ ഉപയോഗപ്പെടുത്തുന്നത്? ജലത്തിലെ വായു ശ്വസിക്കുന്നുണ്ട് അല്ലെ. ബ്രീത്ത് ഓക്സിജൻ ഇൻ വാട്ടർ, വെള്ളത്തിലുള്ള ഓക്സിജൻ എന്താക്കുന്നുണ്ട് ഫിഷ് ബ്രീത്ത് ചെയ്യുന്നുണ്ട്, ശ്വസിക്കുന്നുണ്ട് അല്ലെ. ഈ സോയിലോ വാട്ടർ ബോഡീസ് എക്സിസ്റ്റ് ഇൻ ദ സോയിൽ അല്ലെ. എന്താണ് ഈ സോയില് ജലാശയങ്ങൾ എന്താ നിലനിൽക്കുന്നത് എന്താണ് ഈ സോയിലാണ് അല്ലെ. ലിവ് ഇൻ വാട്ടർ, പിന്നെ ഈ ഫിഷ് ജീവിക്കുന്നത് എവിടെയാണ്? വെള്ളത്തിൽ ജീവിക്കുന്നത് അല്ലെ. അതുപോലെ ബേർഡ്സ്, ഇൻസെക്ട്, അക്വാട്ടിക് പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ ജലസസ്യങ്ങള്, ഹ്യൂമൻ ബീങ്സ് മനുഷ്യരുടെ ഒക്കെ ഈ വായു മണ്ണും ജലവും എങ്ങനെയാന്നുള്ളത് നിങ്ങൾ എഴുതുക. ഓക്കെ, ഇവിടെ നോക്കൂ. All living beings depend on factors like soil, air and water directly or indirectly. എന്താണ് എല്ലാ ലിവിങ് ബീങ്സും ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആണ് എന്ത്? ഈ സോയിലും എയറും വാട്ടറും ഡയറക്റ്റ് ആയിട്ട് കേട്ടോ. ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ എന്താണെന്ത് ഈ എല്ലാ ജീവജാലങ്ങളും എന്താണ് ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ ഈ സോയിലും എയറും വാട്ടറും എന്താണ് ഈ ഘടകങ്ങളെ ഈ ഫാക്ടേഴ്സിനെ ഒക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് അല്ലെ. ഡയറക്റ്റ് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ എല്ലാ ലിവിങ് ബീങ്സ് എന്താക്കുന്നുണ്ട് ഈ സോയിൽ എയർ വാട്ടർ ഇതിനെ ഈ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഡിഡ് യു അണ്ടർസ്റ്റാൻഡ് ദ ഇമ്പോർട്ടൻസ് ഓഫ് ഫാക്ടേഴ്സ് ലൈക്ക് സോയിൽ, എയർ ആൻഡ് വാട്ടർ? വാട്ട് പെക്യുലാരിറ്റീസ് ഓഫ് ദ സോയിൽ ആർ യു അവെയർ ഓഫ്? അപ്പൊ ഈ സോയിൽ എന്ന് പറഞ്ഞാൽ അറിയാലോ മണ്ണ്, എയർ എന്ന് പറഞ്ഞാൽ വായു അല്ലെ, വാട്ടർ എന്ന് പറഞ്ഞാൽ ജലം അല്ലെ. എന്നീ ഫാക്ടേഴ്സിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായി അല്ലെ. ഈ മണ്ണിന്റെ എന്തെല്ലാം പ്രത്യേകതകൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും?
നിങ്ങൾക്ക് മണ്ണിന്റെ എന്തെല്ലാം പ്രത്യേകതകൾ അറിയാം നോക്കൂ. സോയിൽ ഒബ്സർവേഷൻ എന്താണ്? മണ്ണ് നിരീക്ഷണം അല്ലെ. ഇസ് സോയിൽ അറൌണ്ട് us the same everywhere? നമ്മുടെ ചുറ്റുപാടും കാണുന്ന മണ്ണ് ഒരുപോലെയാണോ? No അല്ലെ. കളക്ട് സാമ്പിൾസ് ഓഫ് സോയിൽ ഫ്രം ഡിഫറെന്റ് പ്ലേസസ് ആൻഡ് എക്സാമിൻ വിച്ച് ആർ ദീസ് പ്ലേസസ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് വിവിധ സ്ഥലത്ത് നിന്ന് മണ്ണ് ശേഖരിച്ച് പരിശോധിക്കൂ. എവിടെ നിന്നെല്ലാം മണ്ണ് എടുക്കണം എന്നറിയോ? ഈ മണ്ണ് പരിശോധിക്കാൻ എടുക്കേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാ വെച്ചാല് പാഡി ഫീൽഡ്, എവിടെയാണ്? വയൽ അല്ലെ. പിന്നെന്താണ്? ഗാർഡൻ, പൂന്തോട്ടം. Places from where soil has been removed for construction purpose. എന്താണ്? ഈ കൺസ്ട്രക്ഷൻ പർപ്പസിന് വേണ്ടി, നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എന്താണ് മണ്ണ് നീക്കം ചെയ്ത സ്ഥലമുണ്ട് അല്ലെ. അവിടുന്ന് മണ്ണെടുക്കുക. ഇനി വാട്ട് ഷുഡ് ബി ഒബ്സർവ്ഡ്, നിങ്ങൾ എന്താണ് നിരീക്ഷിക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. കളർ, എന്താ അതിന്റെ നിറം നോക്കുക. സൈസ് ഓഫ് ഗ്രെയിൻസ് ഓഫ് സോയിൽ, എന്താണ് ആ തരികളുടെ വലിപ്പം നോക്കുക. മണ്ണിന്റെ ആ തരികളുടെ വലിപ്പം നോക്കുക. അതർ പാർട്ടിക്കിൾസ്, മറ്റു വസ്തുക്കൾ എന്തൊക്കെയുണ്ടെന്നുള്ളത് നോക്കുക. ടാബ്ലേറ്റ് ദ റിസൾട്ട് ഓഫ് ദ ഒബ്സർവേഷൻ ഇൻ ദ സയൻസ് ഡയറി. എന്നിട്ട് എന്താക്കുക? നിങ്ങൾ പരിശോധനയിൽ കണ്ടെത്തിയ വസ്തുക്കൾ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾ സയൻസ് ബുക്കിൽ എഴുതി വെക്കുക. ഓക്കെ. ഇനി ടേക്ക് എ ജാർ ഹാഫ് ഫിൽഡ് വിത്ത് ഗാർഡൻ സോയിൽ. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഇനി മണ്ണുകളൊക്കെ നിങ്ങൾ ശേഖരിച്ചു വെച്ചു അല്ലെ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ജാർ എടുക്കുക. ഒരു ജാറിന്റെ പകുതിയോളം തോട്ടത്തിലെ മണ്ണെടുക്കുക, ഗാർഡനത്തെ മണ്ണെടുക്കുക. ഫിൽ ദ ജാർ ഫുള്ളി വിത്ത് വാട്ടർ ആൻഡ് സ്റ്റിർ വെൽ ഇറ്റ് യൂസിങ് സ്റ്റിക്ക്. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ജാറിന്റെ പകുതിയോളം തോട്ടത്തിലെ മണ്ണെടുക്കുക. നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഒരു കമ്പ് ഉപയോഗിച്ച് നന്നായി ഇളക്കണം. ഓക്കെ. കീപ് ദ ജാർ അസൈഡ് ഫോർ എ വൈൽ. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ജാറ് അല്പസമയം ഇളകാതെ മാറ്റി വെക്കുക. നന്നായി ആദ്യം എന്താക്കാം? മണ്ണിട്ടിട്ട് അതിൽ ഫുള്ള് ജാറിൽ ഫുള്ള് വെള്ളം ഒഴിച്ച ശേഷം മണ്ണെടുക്കേണ്ടത് ആ ജാറിന്റെ പകുതി വരെ, പിന്നെ വെള്ളം ഒഴിക്കേണ്ടത് ആ ജാറ് ഫുള്ള് ഒഴിക്കുക. എന്നിട്ട് ഒരു കമ്പിട്ട് നന്നായി ഇളക്കുക. ഇളക്കി കഴിഞ്ഞ ശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ജാറ് മാറ്റി വെക്കുക. കുറച്ചു നേരം അനക്കരുത് ഈ ജാറ്. ഓക്കെ. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കീപ് ദ ജാർ അസൈഡ് ഫോർ എ വൈൽ. കുറച്ച് നേരത്തേക്ക് എന്താക്കുക? അല്പസമയത്തേക്ക് നിങ്ങൾ എന്താക്കുക? ഈ ജാറ് മാറ്റി വെക്കുക. ഓക്കെ. ഒബ്സർവ് the jar after the top water layer becomes clear. എന്താണ്? അപ്പൊ നിങ്ങൾ എന്താ ഈ മുകളിലെ വെള്ളം തെളിഞ്ഞതിന് ശേഷം ജാറ് നിരീക്ഷിക്കുക. മുകളിലെ വെള്ളം കുറച്ച് തെളിഞ്ഞുണ്ടാവും അല്ലെ. അപ്പൊ അതിന് ശേഷം ഈ ജാറിലേക്ക് ശ്രദ്ധിച്ചു നോക്കുക. എന്താണ്? ഡോണ്ട് യു സീ ലാർജ് ഗ്രാനുൾസ് ഓർഗാനിക് മാറ്റർ ആൻഡ് മഡ് ഗെറ്റിംഗ് സെപ്പറേറ്റഡ്. എന്താണ്? ഈ വലിയ തരികള്, പിന്നെ അതുപോലെ എന്താണ് ഈ ജൈവാംശം, പിന്നെന്താ ഓർഗാനിക് മാറ്റർ, പിന്നെന്താണ് ഈ ചളി എന്നിവ വെവ്വേറെ കാണുന്നുണ്ടോ? ശാസ്ത്ര പുസ്തകത്തിൽ ചിത്രം വരച്ച് രേഖപ്പെടുത്തുക കേട്ടോ. സയൻസ് ബുക്കിൽ നിങ്ങൾ എന്താക്കുക ചെയ്യേണ്ടത് വെച്ചാല് ഡ്രോ ദ പിക്ചർ ആൻഡ് റെക്കോർഡ് യുവർ ഒബ്സർവേഷൻ യുവർ സയൻസ് ഡയറി. റൈറ്റ് നോട്ട് ഡൗൺ ഇൻ യുവർ ഫൈൻഡിങ്സ് ടു. എന്താണ് ഇത്? കണ്ടെത്തലുകൾ നിങ്ങൾ സയൻസ് ബുക്കിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ. ഇനി ഇവിടെ നോക്കിയേ, മോയ്സ്ചർ ഇൻ സോയിൽ. എന്താണ് മോയ്സ്ചർ ഇൻ സോയിൽ എന്നുള്ളത്? എന്താണ് മോയ്സ്ചർ എന്ന് പറഞ്ഞാൽ മണ്ണിലെ ഈർപ്പ് അല്ലെ, നനവ് അല്ലെ. മോയ്സ്ചർ ഇൻ സോയിൽ എന്ന് പറഞ്ഞാൽ മണ്ണിലെ നനവ്. എന്താന്ന് നോക്കാം നമുക്ക്. ഡസ് സോയിൽ കണ്ടെയ്ൻ വാട്ടർ? മണ്ണിൽ ജലാംശം ഉണ്ടോ? മണ്ണിൽ വെള്ളം ഉണ്ടോ? Collect soil up to a quarter of a boiling tube from the school premises. എന്താ നിങ്ങൾ ചെയ്യേണ്ടത് വെച്ചാൽ സ്കൂൾ പരിസരത്ത് എന്താണ് premises എന്ന് പറഞ്ഞാൽ എന്താണ്? സ്കൂൾ premises എന്ന് പറഞ്ഞാൽ സ്കൂൾ പരിസരത്ത് ട്ടോ. സ്കൂൾ പരിസരത്തെ മണ്ണ് ഒരു ബോയിലിംഗ് ട്യൂബിൽ 1/4 ഭാഗം എടുക്കുക. ബോയിലിംഗ് ട്യൂബിൽ എന്താണ് കുറച്ച് ഭാഗം, ആ ബോയിലിംഗ് ട്യൂബ് എന്ന് പറഞ്ഞാൽ അത് അല്ലേ, അതിലെന്താക്കുക? അതിൽ ഇച്ചിരി എടുക്കുക, 1/4 ഭാഗം എടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ heat it for some time using a spirit lamp. After cooling, observe the inner wall of the boiling tube. What do you observe? എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ബോയിലിംഗ് ട്യൂബിൽ എന്താണ് കുറച്ച് മണ്ണെടുക്കാൻ പറഞ്ഞു അല്ലെ, 1/4 ഭാഗം മണ്ണെടുക്കുക. എന്നിട്ട് ബോയിലിംഗ് ട്യൂബിന്റെ വായ്ഭാഗം അല്പം പഞ്ഞി വെച്ച് അടയ്ക്കുക. അല്പം എന്താണ് ഈ പഞ്ഞി വെച്ചിട്ട് അടയ്ക്കുക, കോട്ടൺ വെച്ചിട്ട് അടയ്ക്കുക. എന്നിട്ട് എന്താക്കുക? ഈ സ്പിരിറ്റ് ലാമ്പ് ഉപയോഗിച്ച് എന്താണ് കുറച്ച് സമയം ചൂടാക്കുക. സ്പിരിറ്റ് ലാമ്പ് ഉപയോഗിച്ച് കുറച്ച് സമയം എന്താക്കുക? ചൂടാക്കുക. തണുത്ത ശേഷം ബോയിലിംഗ് ട്യൂബിന്റെ ഉൾവശം നിരീക്ഷിക്കുക. എന്താണ് കാണുന്നത്? അപ്പൊ തണുത്ത ശേഷം എന്താക്കുക? നിങ്ങൾ ഈ ബോയിലിംഗ് ട്യൂബിന്റെ ഈ ഉൾവശം നിരീക്ഷിച്ചു നോക്കുക. അപ്പൊ എന്താ നിങ്ങൾ കാണുന്നത്? വാട്ട് ഡു യു ഒബ്സർവ്? ഹീറ്റ് ഇറ്റ് ഫോർ സം ടൈം യൂസിങ് എ സ്പിരിറ്റ് ലാമ്പ്. ആഫ്റ്റർ കൂളിംഗ് ഒബ്സർവ് ദ ഇന്നർ വാൾ ഓഫ് ദ ബോയിലിംഗ് ട്യൂബ്. വാട്ട് ഡു യു ഒബ്സർവ്? നിങ്ങൾ എന്താ കാണുന്നതെന്ന് എഴുതി വെക്കുക. റിപ്പീറ്റ് ദ എക്സ്പെരിമെന്റ് യൂസിങ് സോയിൽ കളക്റ്റഡ് ഫ്രം ഡിഫറെന്റ് പ്ലേസസ്. ഈ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് എടുത്ത മണ്ണ് ഇതുപോലെ നിങ്ങൾ പരിശോധിക്കുക. പരിശോധനയിൽ താഴെ പറയുന്നവ പരിഗണിക്കുക. ഓക്കെ. കൺസിഡർ ദ ഫോളോയിങ് ഫാക്ടേഴ്സ് വെൻ യു ഒബ്സർവ്. താഴെ പറയുന്നത് നിങ്ങൾ പരിഗണിക്കുക കേട്ടോ. ഏതൊക്കെയാണ്? Do you see any trace of water on the inner wall of the boiling tube? ബോയിലിംഗ് ട്യൂബിന്റെ ഉൾവശത്ത് ജലാംശം കാണുന്നുണ്ടോ?
Does the water content differ in different types of soil? ജലാംശത്തിന്റെ അളവ്, വെള്ളത്തിന്റെ അളവ് ഓരോ തരം മണ്ണിലും വ്യത്യാസപ്പെടുന്നുണ്ടോ? Write down the explain note in the science diary. നിങ്ങൾ പരീക്ഷണക്കുറിപ്പ് ശാസ്ത്ര പുസ്തകത്തിൽ എഴുതുക. ഓക്കെ. വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഓഫ് സോയിൽ. എന്താണ് മണ്ണിന്റെ അബ്സോർബ്, എന്താണ് വാട്ടർ അബ്സോർപ്ഷൻ, എന്താണ് ഈ ജലാകിരണ ശേഷിയാണ് അല്ലെ, കപ്പാസിറ്റി. നോക്കാം നമുക്ക്. ട്രൈ ഡൂയിങ് ദ ഫോളോയിങ് ആക്ടിവിറ്റീസ്. നിങ്ങൾ ഈ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പ്രവർത്തനങ്ങൾ ചെയ്തു നോക്കുക. എന്തൊക്കെയാണ്? കളക്ട് സെപ്പറേറ്റ്ലി സം സാൻഡ് സോയിൽ ഫ്രം എ പാഡി ഫീൽഡ് ആൻഡ് സോയിൽ ഫ്രം യുവർ യാർഡ് ആൻഡ് ഡ്രൈ ദം. എന്താണ് കളക്ട് ചെയ്യുക? എന്ത്? കുറച്ച് പാടത്ത് നിന്നുള്ള മണ്ണ്, പാഡി ഫീൽഡിലുള്ള മണ്ണും പിന്നെന്താണ് കുറച്ച് മണൽ, പിന്നെന്താണ് പറമ്പിലെ മണ്ണും പാടത്ത് നിർത്ത മണ്ണും പിന്നെ മണലും എന്നിവ വെവ്വേറെ എടുത്ത് നന്നായി ഉണക്കുക, ഡ്രൈ ചെയ്യുക, നന്നായിട്ട് ഉണക്കുക. എന്നിട്ട് എന്താക്കുക? ഫോൾഡ് എ ഫിൽട്ടർ പേപ്പർ ഇൻ ടു എ കോൺ ആൻഡ് പ്ലേസ് ഇറ്റ് ഇൻ ദ ഫണൽ ഇൻ എ ബീക്കർ. മെഷർ ഔട്ട് എ ഹാഫ് എ കപ്പ് ഓഫ് സാൻഡ് ഇൻ ടു ദ ഫണൽ. അറേഞ്ച് സെപ്പറേറ്റ് ബീക്കേഴ്സ് ആൻഡ് ഫണൽസ് ഇൻ എ സിമിലർ മാനർ വിത്ത് സോയിൽ ഫ്രം ദ പാഡി ഫീൽഡ് ആൻഡ് യാർഡ്. യൂസിംഗ് എ ഡ്രോപ്പർ ആഡ് വാട്ടർ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ഇൻ ടു ദ 3 funnels. Make sure that the soil gets wet thoroughly. Do not forget to record the number of water drops added to each funnel. Continue adding water till the first drop of water drips from the funnel into the beaker. എന്താണ് പറഞ്ഞിരിക്കുന്നത് ഇവിടെ? നിങ്ങൾ പാടത്തു നിന്ന് എടുത്ത മണ്ണും പറമ്പിലെ മണ്ണും മണലും എന്നിവ വെവ്വേറെ എടുത്ത് നന്നായി ആദ്യം വെയിലത്തിട്ട് നന്നായി ഉണക്കുക. പിന്നെ എന്താക്കുക? ഒരു ഫിൽറ്റർ പേപ്പർ എന്താക്കുക? കോണാകൃതിയിൽ മടക്കി ഈ ഫണലിൽ വെക്കുക. ഒരു ഫണലിൽ വെക്കുക. ഓക്കെ. ഇനി ഇതൊക്കെ ഉള്ള ചിത്രത്തിൽ പോലെ അല്ലെ. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാല് ഫണൽ ബീക്കറിൽ വെക്കുക. ഇങ്ങോട്ട് എന്താക്കുക? ഈ മൂന്നും അതൊക്കെ ഫസ്റ്റത്തേല് എന്താണ് ഈ ഒരു ബീക്കറിൽ വെക്കുക. ഫണൽ വേണം അല്ലെ. പിന്നെ ഇതിലും എന്താണ്? ഇതിലും വേണം ഫണല്, ഇതിലും വേണം 3 ഫണല് വേണം, 3 ബീക്കറും വേണം അല്ലെ. 3 സ്ഥലത്തെ മണ്ണുണ്ടല്ലോ അത് ഇതാക്കാനല്ലേ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫിൽറ്റർ പേപ്പർ കോണാകൃതിയിൽ മടക്കി ഈ ഫണലിൽ വെച്ചിട്ട് എന്താക്കുകയാണ്? ഫണല് ബീക്കറിൽ വെക്കുക. ഒരു കപ്പിൽ പകുതിയോളം മണൽ എന്താക്കുക? അളന്നെടുത്ത് ഫണലിൽ ഇടുക. എന്നിട്ട് എന്താക്കുക? ഒരു കപ്പിൽ എന്താക്കുക? പകുതിയോളം മണൽ എന്താക്കുക? അളന്നെടുത്തിട്ട് ഫണലിൽ ഇടുക. അതുപോലെ വെവ്വേറെ ബീക്കറും ഫണലും സജ്ജീകരിച്ച് പാടത്തെ മണ്ണും പറമ്പിലെ മണ്ണും അവയിൽ അളന്നിടുക. മനസ്സിലായില്ല? ഫസ്റ്റ് എടുത്ത അളവ് എത്രയാണ്? അതേ അളവിൽ തന്നെ എന്താക്കുക? പാടത്തെ മണ്ണും പറമ്പിലെ മണ്ണും മണലൊക്കെ ഒരേ അളവിൽ ഓരോ ബീക്കറിലും മുകളിലും ഇടുക. ഓക്കെ. ഫണലിന്റെ പേപ്പറിൽ ഇടുക. ഓക്കെ. അളന്നിടുക. ഡ്രോപ്പർ ഉപയോഗിച്ച് 3 ഫണലിലും തുള്ളി തുള്ളിയായി ജലം ഒഴിക്കുക. എന്നിട്ട് എന്താക്കുക? ഈ ഡ്രോപ്പർ ഉപയോഗിച്ചിട്ട് എന്താക്കുക? 3 ഈ ഫണലിലും എന്താക്കുക? തുള്ളി തുള്ളിയായിട്ട് വെള്ളം ഒഴിക്കുക. മണ്ണ് എല്ലാ ഭാഗവും നനയുന്ന രീതിയിൽ ജലം ഒഴിക്കണം. ഓരോന്നിനും ഒഴിക്കുന്ന ജലത്തുള്ളികളുടെ എണ്ണം രേഖപ്പെടുത്തുകയും ചെയ്യുക. ഓരോന്നിനും ഒഴിക്കുന്ന ജലത്തുള്ളികളുടെ എണ്ണം എന്താക്കുക? രേഖപ്പെടുത്തുക. ഈ ഫണലിൽ നിന്ന് ബീക്കറിലേക്ക് ആദ്യ തുള്ളി ജലം വീഴുന്നത് വരെ ഈ പ്രവർത്തനം തുടരണം. മനസ്സിലായല്ലോ? അപ്പോൾ എന്താണ്? നിങ്ങൾ ഈ മണൽ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെച്ചിട്ട് നിങ്ങൾ എന്താക്കുക? ഈ ഡ്രോപ്പ് എടുത്തിട്ട് ആദ്യം എന്താണ് ഒന്നിൽ ഒഴിക്കുക, പിന്നെ ഇതിലൊഴിക്കുക, ഇതിലൊഴിക്കുക, ഒന്ന് രേഖപ്പെടുത്തുക 1 എന്നുള്ളത്. പിന്നെ ഇതിലൊഴിക്കുക, ഇതിലൊഴിക്കുക, ഇതിലൊഴിക്കുക. ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ഇതിലുള്ള ഡ്രോപ്പ് തുള്ളി തുള്ളി എത്തിക്കാൻ പാടുള്ളൂ കേട്ടോ. ഒക്കെ കണക്ക് വേണം. എന്നിട്ട് ഫസ്റ്റ് ഏതിലാണോ താഴെ ഈ ഫണലിന്റെ ഉള്ളിൽ കൂടെ വെള്ളം താഴോട്ട് വരുന്നത് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. പിന്നത്തും നിങ്ങൾ കണ്ടുപിടിക്കുക. ഓക്കെ. എന്നിട്ട് എന്താണ്? ടൈപ്പ് ഓഫ് സോയിൽ, നമ്പർ ഓഫ് വാട്ടർ ഡ്രോപ്സ് ആഡഡ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്നിട്ട് എന്താക്കുക? നിങ്ങൾ ഇത് ഇവിടെ താഴെ ഇത് മണ്ണിനും ഒഴിച്ച വെള്ളത്തുള്ളികളുടെ എണ്ണവും ഡ്രോപ്സിന്റെ എണ്ണവും അടയാളപ്പെടുത്തുക. അപ്പൊ നിങ്ങൾ ലാസ്റ്റ് ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുക. ഫ്രം വിച്ച് ടൈപ്പ് ഓഫ് സോയിൽ ഡിഡ് വാട്ടർ ഡ്രിപ്പ് ഔട്ട് ഫസ്റ്റ്? ഫസ്റ്റ് താഴോട്ട് ഏത് ഇനം മണ്ണിൽ നിന്ന് ആദ്യം വെള്ളം താഴോട്ടേക്ക് വന്നത്, പുറത്തു വന്നത് എന്ന് എഴുതുക. ഏതിലായിരിക്കും? Which one absorbed the maximum amount of water? ഏത് മണ്ണാണ് ഏറ്റവും അധികം ജലം കുടിച്ചത്? ലാസ്റ്റ് വെള്ളം വന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ. അത് നിങ്ങളെ കണ്ടെത്തലുകൾ നിങ്ങൾ എഴുതുക. ഓക്കെ. ഫസ്റ്റ് ഏതായിരിക്കും? സാൻഡ് അല്ലേ. നോക്കാം നമുക്ക്. റൈറ്റ് ഡൗൺ ദ എക്സ്പെരിമെന്റ് നോട്ട് ഇൻ യുവർ സയൻസ് ഡയറി. ഈ പരീക്ഷണ കുറിപ്പ് എന്താക്കുക? നിങ്ങളെ സയൻസ് ബുക്കിൽ എഴുതുക. എക്സാമിൻ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സോയിൽ ഇൻ ദ സറൗണ്ടിങ്സ് ഓഫ് യുവർ ഹൗസ് ഇൻ ദ സെയിം മാനർ യൂസിംഗ് ഗ്ലാസ് ടംബ്ലർ.
cloth and perforated coconut shell. Do not forget to present your findings in the classroom. എന്താണ് ഈ ചില്ല് ഗ്ലാസ്, തുണി, ഓട്ടയുള്ള ചിരട്ട എന്നിവ ഉപയോഗിച്ചും വീട്ടുപരിസരത്തെ വിവിധ മണ്ണിനങ്ങൾ ഇത്തരത്തിൽ പരിശോധിക്കുക. കണ്ടെത്തലുകൾ നിങ്ങൾ എന്താക്കുക ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും ചെയ്യുക. ഇപ്പൊ വീട്ടിൽ നിന്നൊന്നും നിങ്ങൾക്ക് ഈ ബീക്കറും ഈ ഇതൊന്നും കിട്ടിക്കൊള്ളണമെന്നില്ല അല്ലെ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാല് ചില്ല് ഗ്ലാസ് ഉണ്ടല്ലോ അതും പിന്നെ എന്താ ഒരു തുണിയും പിന്നെ ഓട്ടയുള്ള ചിരട്ടയും വെച്ച് നിങ്ങൾക്ക് എന്താക്കുക ഇതുപോലെ വിവിധ മണ്ണിനങ്ങൾ ഇത്തരത്തിലെടുത്ത് പരിശോധിക്കാൻ പറ്റും. ഓക്കെ. ഓർഗാനിക് കണ്ടന്റ് ഓഫ് ദ സോയിൽ. ഇനി എന്താണ് മണ്ണിലെ ജൈവാംശം. ഓക്കെ. വാട്ട് ഹാപ്പൻസ് ടു ഓർഗാനിക് റെസിഡ്യൂ ദാറ്റ് റീച്ചസ് ദ സോയിൽ. എന്താണ് മണ്ണിലെത്തുന്ന ഈ ഓർഗാനിക് റെസിഡ്യൂ ഉണ്ടല്ലോ ജൈവാവശിഷ്ടങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ആസ് യു നോ ഓർഗാനിക് മാറ്റർ ഗെറ്റ്സ് ഡീകമ്പോസ്ഡ് ഇൻ സോയിൽ ബൈ ദ ആക്ഷൻ ഓഫ് മൈക്രോ ഓർഗാനിസംസ് ലൈക്ക് ബാക്ടീരിയ ആൻഡ് ഫംഗൈ ഇൻ ദ സോയിൽ. എന്താണ് ഈ ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മ ജീവികളുടെ പ്രവർത്തന ഫലമായി ഇവ മണ്ണിൽ വിഘടിച്ചു ചേരുന്നു എന്ന് നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. അത് നിങ്ങൾക്ക് അറിയാം. How can organic content in the soil be identified? എങ്ങനെയാണ് മണ്ണിലെ ജൈവാംശം എങ്ങനെ നമ്മൾ തിരിച്ചറിയും? ഓർഗാനിക് കണ്ടന്റ് എങ്ങനെ തിരിച്ചറിയും നമ്മൾ മണ്ണത്തെ? വാട്ട് വിൽ ബി ദ കളർ ഓഫ് ദ സോയിൽ വിത്ത് ഹൈ ഓർഗാനിക് കണ്ടന്റ്. ഈ ജൈവാംശം കൂടുതലുള്ള മണ്ണിന്റെ നിറം എന്തായിരിക്കും? Examine the topsoil and the deep soil collected from the same area. Is there any difference in color? എന്താണ് ഒരേ സ്ഥലത്ത് നിന്ന് ഈ മേൽമണ്ണും അടിമണ്ണും എടുത്ത് പരിശോധിക്കുക നിറവ്യത്യാസം ഉണ്ടോ എന്നിട്ട്. എന്താണ് ജൈവാംശം കൂടുതലുള്ള മണ്ണിന്റെ നിറം ഏതായിരിക്കും അല്ലേ. അപ്പൊ എന്താണ് ഈ അതുപോലെ മണ്ണിലെ ജൈവാംശം എങ്ങനെ തിരിച്ചറിയും എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത് അല്ലെ. നിങ്ങൾ ചെയ്യേണ്ട എന്താണ് ഒരേ സ്ഥലത്ത് നിന്ന് എന്താക്കുക അതിന്റെ മേൽമണ്ണും ടോപ്പ് സോയിലും ഡീപ്പ് സോയിലും താഴെ അടിയുള്ള മണ്ണും എടുത്ത് പരിശോധിക്കുക നിറവ്യത്യാസം ഉണ്ടോ. Take equal quantities of sand, red soil and the soil from an area full of trees in 3 different test tubes. Pour a little hydrogen peroxide to each test tube. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? മണൽ, അതുപോലെ സാൻഡ് മണൽ അല്ലെ, റെഡ് സോയിൽ എന്ന് പറഞ്ഞാൽ ചെമ്മണ്ണ് അല്ലെ, പിന്നെ സോയിൽ ഫ്രം ആൻ ഏരിയ ഫുൾ ഓഫ് ട്രീസ് അല്ലെ. എന്താണ് ഈ മരങ്ങൾ നിറഞ്ഞ സ്ഥലത്തെ മണ്ണ് എന്നിവ ഒരേ അളവിൽ 3 ടെസ്റ്റ് ട്യൂബുകളിൽ എടുക്കുക. ഓരോന്നിനും അല്പം ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കുക. വിച്ച് ടെസ്റ്റ് ട്യൂബ് പ്രൊഡ്യൂസ് ദ ഹയസ്റ്റ് എഫർവെസൻസ്. ഏത് ടെസ്റ്റ് ട്യൂബിലാണ് കൂടുതൽ പതഞ്ഞു പൊന്തിയിരിക്കുന്നത്? എഫർവെസൻസ് എന്ന് പറഞ്ഞാൽ അല്ലെ എന്താ പതഞ്ഞു പൊന്തുക അല്ലെ. അപ്പൊ കൂടുതൽ ഹയസ്റ്റ് എഫർവെസൻസ് ഏത് ടെസ്റ്റ് ട്യൂബിലാണ് കൂടുതൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിച്ച് സോയിൽ ഹാസ് ദ ഹയസ്റ്റ് ഓർഗാനിക് കണ്ടന്റ്? വൈ. എന്താണ് ജൈവാംശം ഏത് മണ്ണിലാണ് കൂടുതൽ? എന്തുകൊണ്ടായിരിക്കാം? ഓക്കെ. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറഞ്ഞുതരാം എന്താണുള്ളത് അല്ലെ. ഹൈഡ്രജൻ പെറോക്സൈഡ്. The effervescence is due to the oxygen that evolves during the dissociation of hydrogen peroxide. Hydrogen peroxide dissociates faster in soil with a high organic content. എന്താണ് ഹൈഡ്രജൻ പെറോക്സൈഡ് വിഘടിച്ച് സ്വതന്ത്രമാവുന്ന ഓക്സിജൻ പുറത്ത് വരുന്നത് മൂലമാണ് പതഞ്ഞു പൊങ്ങുന്നത് അല്ലെ. എന്താണ് ഹൈഡ്രജൻ പെറോക്സൈഡ് is due to oxygen that evolves during the dissociation of hydrogen peroxide അല്ലെ. ഹൈഡ്രജൻ പെറോക്സൈഡ് വിഘടിച്ചിട്ട് സ്വതന്ത്രമാവുന്ന ഓക്സിജൻ പുറത്തു വരുന്നത് മൂലമാണ് എന്ത് പതഞ്ഞു പോകുന്നത് അല്ലെ. ജൈവാംശം കൂടുതലുള്ള മണ്ണിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് വേഗത്തിൽ വിഘടിക്കും അല്ലെ. അപ്പൊ ജൈവാംശം കൂടുതലുള്ള മണ്ണിൽ എന്താക്കും ഹൈഡ്രജൻ പെറോക്സൈഡ് ഫാസ്റ്റർ ആയിട്ട് എന്താണ് വിഘടിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡിസോസിയേറ്റ്സ് ചെയ്യും അല്ലെ. ഡിസോസിയേറ്റ്സ് അല്ലെ. നോക്കൂ ഇനി വിച്ചിട്ട് അപ്പം ഏതിലായിരിക്കും കൂടുതലുള്ളതെന്ന് നിങ്ങൾ കണ്ടെത്തിയ. ഇനി എന്താണ് അവൈലബിലിറ്റി ഓഫ് വാട്ടർ, ഡിഫറൻസ് ഇൻ ദ റേറ്റ് ഓഫ് ഇവാപറേഷൻ, ദ കപ്പാസിറ്റി ടു റീറ്റെയിൻ വാട്ടർ ആൻഡ് ഡിഫറൻസസ് ഇൻ ഓർഗാനിക് കണ്ടന്റ് ആർ ദ റീസൺ ഫോർ ദ വേരിയേഷൻ ഇൻ ദ വാട്ടർ കണ്ടന്റ് ഇൻ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സോയിൽ. എന്താണ് ഈ വാട്ടർ അവൈലബിലിറ്റി അല്ലെ. പിന്നെന്താണ് വെള്ളത്തിന്റെ ജലലഭ്യത, പിന്നെന്താണ് ഈ ഡിഫറൻസ് ഇൻ ദ റേറ്റ് ഓഫ് ഇവാപറേഷൻ അല്ലെ ബാഷ്പീകരണ നിരക്കിലെ വ്യത്യാസം, ജലം സംഭരിച്ചു വെക്കാനുള്ള ശേഷിയിലെ വ്യത്യാസം, ജൈവാംശത്തിന്റെ അളവിലെ വ്യത്യാസം എന്നിവ മണ്ണിലെ ജലാംശത്തിൽ വ്യത്യാസം ഉണ്ടാകാൻ കാരണമാകുന്നു അല്ലെ. എന്തൊക്കെയാണ് ഈ അവൈലബിലിറ്റി ഓഫ് വാട്ടർ, ഡിഫറൻസ് ഇൻ ദ റേറ്റ് ഓഫ് ഇവാപറേഷൻ, ദ കപ്പാസിറ്റി ടു റീറ്റെയിൻ വാട്ടർ ആൻഡ് ഡിഫറൻസ് ഇൻ ഓർഗാനിക് കണ്ടന്റ് ആർ ദ reason for the variation in the water content in different types of soil അല്ലെ. ജലലഭ്യത, ബാഷ്പീകരണ നിരക്കിലെ വ്യത്യാസം, ജലം സംഭരിച്ചു വെക്കാനുള്ള ശേഷിയിലെ വ്യത്യാസം, ജൈവാംശത്തിന്റെ അളവിലെ വ്യത്യാസം എന്നിവ മണ്ണിലെ ജലാംശത്തിൽ വ്യത്യാസമുണ്ടാവാൻ കാരണമാകുന്നു അല്ലെ.
It takes many years for the formation of topsoil, which is rich in organic content. The topsoil is approximately 1 foot thick. The deep soil has lower organic content than the topsoil. Didn't you realize that topsoil is important? What are the situations leading to the loss of topsoil? എന്താണ് ഈ ജൈവ സംബന്ധമായ ഓർഗാനിക് കണ്ടന്റ് ഉണ്ടല്ലോ, ജൈവ സംബന്ധമായ മേൽമണ്ണ് രൂപപ്പെടുന്നത് അനേകം വർഷങ്ങൾ കൊണ്ടാണ്. മേൽമണ്ണ് ഏകദേശം ഒരടി കനത്തിൽ കാണപ്പെടുന്നു. മേൽമണ്ണ് അറിയുന്നത് ഏകദേശം ഒരടി കനത്തിലാണ് കാണപ്പെടുന്നത്. മേൽമണ്ണിനെ അപേക്ഷിച്ച് അടിമണ്ണിൽ ജൈവാംശം വളരെ കുറവാണ്. മേൽമണ്ണിലാണ് കൂടുതൽ ജൈവാംശം ഉള്ളത് അല്ലെ. മേൽമണ്ണ് അതായത് ടോപ്പ് സോയിൽ പ്രധാനപ്പെട്ടതാണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി അല്ലെ. മേൽമണ്ണ് നഷ്ടപ്പെടാൻ ഇടയാവുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് മക്കളെ? എന്തൊക്കെയാണ്? ഇതാ കണ്ടോ, മരങ്ങൾ വെട്ടിമുറിക്കുക, JCB കൊണ്ട് മണ്ണും കുന്നുകളൊക്കെ ഇടിക്കുക അല്ലെ. ഹാവിൻ യു സീൻ ടോപ്പ് സോയിൽ റിച്ച് ഇൻ ഓർഗാനിക് കണ്ടന്റ് ബീങ് വാഷ്ഡ് അവേ ഫ്രം റെയിൻ വാട്ടർ? നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ത്, മഴക്കാലത്ത് ഈ ജൈവ സംബന്ധമായ മേൽമണ്ണ് മഴവെള്ളത്തോടൊപ്പം ഒഴുകി പോകുന്നത് കണ്ടിട്ടില്ലേ അല്ലെ. ഫ്രം വിച്ച് ടൈപ്പ് ഓഫ് ലാൻഡ് ഡസ് ദ സോയിൽ ഗെറ്റ് വാഷ്ഡ് അവേ? അപ്പൊ എങ്ങനെയുള്ള പ്രദേശങ്ങളിൽ നിന്നാണ് മണ്ണ് ഒഴുകി പോകുന്നത്? അപ്പൊ നിങ്ങൾക്ക് അതറിയാം എങ്ങനെയുള്ള പ്രദേശങ്ങളിലാണ് മണ്ണ് ഒഴുകി പോകുന്നത് അല്ലെ. മഴവെള്ളം ഒലിച്ച് ഇപ്പൊ മരങ്ങളും ഇതൊക്കെ, മരങ്ങളാണ് എന്ത്, വേരുകളിലൂടെയാണ് മണ്ണിനെയൊക്കെ മേൽമണ്ണിനെയൊക്കെ എന്താ മരങ്ങൾ പിടിച്ചു വെക്കുന്നത് അല്ലെ. ആ മരങ്ങളൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ എന്താണ്, മേൽമണ്ണൊക്കെ എന്താ മഴയത്ത് ഒലിച്ചു പോകും അല്ലെ. സോയിൽ വിത്ത് ലൈഫ്, ഇവിടെ നോക്കിയാ ജീവനുള്ള മണ്ണ്. സോയിൽ ഇസ് ദ ബേസിസ് ഓഫ് ദ എക്സിസ്റ്റൻസ് ഓഫ് ഓൾ ലിവിംഗ് ക്രീച്ചേഴ്സ്. എന്താണ്, ജീവികളുടെ നിലനിൽപ്പിന് ആധാരമാണ് മണ്ണ് അല്ലെ. സോയിൽ ഇൻ ഓൾ ഏരിയാസ് ഇസ് നോട്ട് ദ സെയിം. എന്താണ്, എല്ലാ പ്രദേശങ്ങളിലെയും മണ്ണ് ഒരുപോലെയല്ല അല്ലെ. സോയിൽ കണ്ടെയ്ൻസ് എയർ, വാട്ടർ, മിനറൽസ് ആൻഡ് ഓർഗാനിക് മാറ്റർ. എന്താണ്, ഈ മണ്ണിൽ വായു, ജലം, ധാതുക്കൾ, ജൈവവസ്തുക്കൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. എന്തൊക്കെയുള്ളത്? എയർ, വാട്ടർ, മിനറൽസും ഓർഗാനിക് മാറ്ററും ഒക്കെ സോയിലിൽ ഉണ്ട് അല്ലെ. സോയിൽ വിത്ത് ഹൈ ഓർഗാനിക് കണ്ടന്റ് ഈസ് സൂട്ടബിൾ ഫോർ അഗ്രികൾച്ചർ ആൻഡ് ഹാസ് ഹൈ വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി. എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? ഈ ജൈവാംശം കൂടുതലുള്ള മണ്ണാണ് എന്ത്, കൃഷിക്ക് യോജിച്ചത് അല്ലെ. അതെന്താണ്, ഈ ജൈവാംശം കൂടുതലുള്ള മണ്ണിന് എന്താണ്, ഈ അബ്സോർപ്ഷൻ വാട്ടർ എന്താ അബ്സോർബ് ചെയ്യാനുള്ള ശേഷിയും കൂടുതലാണ് അല്ലെ. വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഇസ് ലെസ് ഫോർ സാൻഡ് ഡ്യൂ ടു ഇറ്റ്സ് ലോവർ ഓർഗാനിക് കണ്ടന്റ്. എന്താണ്, ഇവിടെ മണൽ മണ്ണുണ്ടല്ലോ, നമ്മളെ പുഴത്തീരത്തും കടൽ തീരത്തൊക്കെ മണൽ മണ്ണ് അല്ലെ. മണലില് ജൈവാംശം കുറവായതിനാൽ എന്താണ്, ഈ വാട്ടർ അബ്സോർബ് ചെയ്യാനുള്ള ആ ശേഷി കുറവാണ് അല്ലെ. ജലാകിരണ ശേഷി കുറവാണ്, വെള്ളം കൂടുതൽ കുടിക്കൂല. അതായത് ഫംഗസ്, പിന്നെന്താണ്, soil contains microorganisms such as fungi and bacteria അല്ലെ. ഫംഗസ്, ബാക്ടീരിയ തുടങ്ങിയ സൂക്ഷ്മ ജീവികൾ എന്താണ് മണ്ണിലുണ്ട് അല്ലെ. ഫംഗസും ബാക്ടീരിയ ഈ മൈക്രോ ഓർഗാനിസംസ് ഒക്കെ എന്താണ് സോയിലുണ്ട് അല്ലെ. ദേ ഡീകമ്പോസ് ഓർഗാനിക് മാറ്റർ ആൻഡ് ദസ് ഇംപ്രൂവ് ദ ഫെർട്ടിലിറ്റി ഓഫ് സോയിൽ അല്ലെ. ഇവ എന്താണ്, ജൈവ വസ്തുക്കളെ വിഘടിച്ച് ഡീകമ്പോസ് ചെയ്തിട്ട് എന്താക്കുന്നുണ്ട്, മണ്ണിന്റെ ഈ ഓർഗാനിക് മാറ്റർ ഫലപുഷ്ടി വർദ്ധിപ്പിക്കുന്നു അല്ലെ. ഇവിടെ നോക്കിയേ, കമ്പോണൻസ് ഓഫ് സോയിൽ സൂട്ടബിൾ ഫോർ അഗ്രികൾച്ചർ. എന്താണ്, കൃഷിക്ക് യോജ്യമായ മണ്ണിലെ ഘടകങ്ങളാണ് അതായത് എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഈ മണ്ണിൻ്റെ അല്ലെ. അതിൽ വാട്ടർ 25% മതി അല്ലെ. പിന്നെന്താണ്, മിനറൽസ് 45%. പിന്നെന്താ, ഓർഗാനിക് മാറ്റർ ആണ് ഇത്. എയർ എത്രയാണ്, 25%, ഓർഗാനിക് മാറ്റർ 5% ആണ് അല്ലെ വേണ്ടത്. അപ്പൊ എന്താണ്, ഇതൊക്കെയാണ് മണ്ണിന്റെ ഇത് അല്ലെ. അപ്പൊ ടോപ്പ് സോയിൽ എപ്പോഴും നമ്മൾ എന്താക്കണം, ശ്രദ്ധിച്ച് ഇതാക്കണം അല്ലെ. അപ്പൊ നമ്മൾ ടോപ്പ് സോയിൽ ഒലിച്ചു പോകാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്താക്കുക, ശ്രദ്ധിക്കുകയും വേണം, മനസ്സിലാക്കുകയും ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ടീച്ചർ ഈ ഭാഗം ഇവിടെ നിർത്തുകയാണ്. അടുത്ത ഭാഗം ടീച്ചർ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുക കേട്ടോ. ഇത് നന്നായി പഠിക്കുക. ഓക്കെ, അപ്പം ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ, താങ്ക് യു.